ഹായ് എല്ലാവർക്കും ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇടുക്കി ഡിസ്ട്രിക്റ്റിലുള്ള മറ്റൊരു ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ. ബ്ലോഗിൻ്റെ തേർഡ് പാർട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന കാൽവരി മൗണ്ടിൻ്റെ താഴെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് കാൽവരി മൗണ്ടാണ്. അപ്പോൾ നമുക്കിനി മുകളിൽ പോയിട്ട് കാണാം. കുറേ കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ ഇറക്കമുള്ള പോർഷനിൽ ഞങ്ങൾ വണ്ടിയിൽ പോകും. കയറ്റം വരുമ്പോൾ ഞങ്ങൾ ഇറങ്ങി നടക്കും. അങ്ങനെയായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണിച്ചു, നടക്കാൻ വയ്യ. എന്നാലും ആ ഒരു പോകാനുള്ള ഇഷ്ടം കൊണ്ട് അങ്ങ് പോകുന്നതന്നേ ഉള്ളൂ. ഈ പോകുന്ന വഴിക്ക് തേയിലത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും മുകളിൽ വന്നേക്കാണ്. പ്രോപ്പർ കാൽവരി മൗണ്ടിലല്ല നമ്മളിപ്പോൾ നിൽക്കണേ. ഞാൻ കാണിച്ചുതരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ കാണുന്നില്ലേ ദേവൂർ മല, അതിൻ്റെ മുകളിലൊരു ടവർ കാണുന്നില്ലേ, അതാണ് ശരിക്കും. അവിടെ ഒരു കുരിശുമുണ്ട്, അതാണ് ശരിക്കും പറഞ്ഞാൽ കാൽവരി മൗണ്ട്. ഇത് ഞങ്ങൾ അതിന് കുറച്ച് ഇപ്പറയുള്ളൊരു സ്ഥലത്താണ്. കുറച്ച് എന്താ പറയുക, ഒരു അടിപൊളി സീനറി എന്ന് തന്നെ പറയാം. നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്ക് എത്രത്തോളം ഈ ക്യാമറയിൽ കൂടെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അടിപൊളി, എന്താ പറയുക, ഭയങ്കര നമുക്ക് മനസ്സിനൊരു കുളിർമ തരുന്ന ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായിരുന്നാലും കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നിങ്ങളിപ്പോൾ കാണുന്ന സ്ഥലമില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗമാണ്. അതായത് നമ്മളുടെ ഇടുക്കി ആർച്ച് ഡാമിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഇത് ഡാമിൻ്റെ ഒരു ഭാഗമാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. എന്ത് രസമാണെന്നറിയോ, ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കാണാൻ. എന്നാൽ അത് മൗണ്ടും കൂടെ ആയതുകൊണ്ട്, അതായത് മൗണ്ടൻ കൂടെ ആയതുകൊണ്ട് നല്ല തണുത്ത കാറ്റും ഒക്കെയാണ് അതിൻ്റെ കൂടെ ഈ കാഴ്ചയും. നമ്മളിപ്പോൾ പോയത് ഈവനിങ് ആണ്, അതായത് വൈകുന്നേരമായി. അപ്പം സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അതാണ് നിങ്ങൾക്ക് അത്ര മനോഹരമായിട്ടത് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഭയങ്കര ഭംഗി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അസാധ്യ ഭംഗിയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, പ്രോപ്പർ കാൽവരി മൗണ്ടിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എന്താ കോട്ടേജസൊക്കെ ഉണ്ട്. അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. ഞങ്ങൾ അപ്പോൾ കുറച്ച് സമയം, വളരെ കുറച്ച് സമയം അവിടെ ഇരിക്കാൻ കിട്ടിയുള്ളൂ. ഇരുന്നു അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു. എന്നിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു, ഭക്ഷണം നല്ല സ്നാക്സൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഉടനെ തന്നെ തിരിച്ചു കിട്ടാം. കാരണം വൈകുന്നേരമായി, അപ്പോഴേക്കും ശരിക്കും ആൾക്കാരുള്ള സ്ഥലം, അതായത് കുറച്ചപ്പുറം നിന്ന് നേരത്തെ കാണിച്ചില്ലേ, അവിടെ ഗാർഡ്സാണെന്ന് തോന്നുന്നു. വിസിലൊക്കെ കേൾപ്പിച്ചു, ആൾക്കാരൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായി. അതായത് ഒരു പർട്ടിക്കുലർ ടൈം വരെ അവിടെ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളും അതിൻ്റെ കൂടെ ഞങ്ങളും തിരിച്ചു അവിടുന്ന്. അപ്പോൾ ഞാനിവിടെ വ്ലോഗ് എൻഡ് ചെയ്യാണ്. ഇന്ന് തന്നെ ഞങ്ങൾ മൂന്ന് സ്ഥലത്ത് പോയതുകൊണ്ട് തന്നെ ഭയങ്കര ഡാം ടയേർഡാണ്. സോ ഇവിടെ ഞാൻ വ്ലോഗ് എൻഡ് ചെയ്യാണ്. അപ്പോൾ കൂടുതലും വോയിസ് ഓവർ ആയിരിക്കും. കഴിഞ്ഞ വ്ലോഗ്സിലെ പോലെ കൂടുതലും വോയിസ് ഓവർ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായിരുന്നു, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.